हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे कृष्ण कृष्ण हरे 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 राम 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 हरे हरे। हरे कृष्ण राधा गोविंद टेंपल इस्कॉन മാംഗ്ലൂരിലെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 9 രാജ്യവിദ്യ. ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് നമുക്ക് ഈ അധ്യായത്തിൽ, അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. 9ാമത്തെ അധ്യായം പ്രധാനപ്പെട്ട അധ്യായമാണ് രാജവിദ്യ, രാജഗുഹ്യ യോഗം. 9 അധ്യായം. 8ാമത്തെ അധ്യായം മനസ്സിലായോ എല്ലാവർക്കും? 8ാമത്തെ കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇനി അപ്പൊ അടുത്ത 9ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. രാജവിദ്യ, രാജഗുഹ്യ യോഗം. പരമപദ പ്രാപ്തി കഴിഞ്ഞു. ഇനി നമുക്ക് 7ഉം 8ഉം അങ്ങനത്തെ അധ്യായങ്ങളാണ്. രണ്ടും പ്രധാന കുഴപ്പമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈസി അല്ല, ടഫാണ്, മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും കുഴപ്പമില്ല. രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 7ഉം 8ഉം ഭഗവാൻ 7ഉം 8ഉം അധ്യായങ്ങള് എന്താണ് നമുക്ക് അത്യാവശ്യം ഭഗവാൻ എന്താണ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു. 7, 8 കുറച്ച് രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെയും പറഞ്ഞു. ഇതിലേറ്റവും സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ 9 പറയുന്നത്. 7, 8 നമുക്ക് എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ. മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് ഒക്കെ നമുക്ക് ഭഗവാൻ പറഞ്ഞത്. ഇതൊക്കെ രഹസ്യമായ കാര്യങ്ങളാണ് ഭഗവാൻ ഈ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നത്. മരണസമയത്ത് ഭഗവാനെ പ്രാപിക്കണം, മരണസമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിച്ചാലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചൊക്കെ കുറച്ച് പറഞ്ഞു അല്ലെ. കുറച്ച് സൂചനകളൊക്കെ നമുക്ക് അവിടെ തന്നിരുന്നു ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്. ഇതൊക്കെ രഹസ്യമായ കാര്യങ്ങളാണ് ഭഗവാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ അധ്യായമൊക്കെ പ്രധാനപ്പെട്ടതാണ് നമുക്ക് പറയാം. 7, 8 പിന്നെ 9ാമത്തെ അധ്യായം രാജവിദ്യ, രാജഗുഹ്യ യോഗം. അത് അതിനേക്കാളും പ്രധാനപ്പെട്ടതാണ്. അധ്യായം 9ലേക്ക് പോകാം. നമുക്ക് ചെറിയ അധ്യായങ്ങളാണ് ഇതൊക്കെ, പക്ഷെ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ടെന്ന് മാത്രമല്ല. ഹരേ കൃഷ്ണ. അധ്യായം 9 രാജവിദ്യ, രാജഗുഹ്യ യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അധ്യായം 9. അധ്യായം 9 5 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചു. ഭഗവാന്റെ കഥാശ്രവണത്തിനുള്ള യോഗ്യതകളും അയോഗ്യതകളെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് കേൾക്കാനുള്ള യോഗ്യതകളും അയോഗ്യതകളെ കുറിച്ചും 4 മുതൽ 10 വരെ ഐശ്വര്യ ജ്ഞാനം, ഭൗതിക ലോകവുമായിട്ടുള്ള ഭഗവാന്റെ അചിന്ത്യ ഭേദ അഭേദ തത്വത്തെ കുറിച്ച്, ബന്ധത്തെ കുറിച്ച് പറയുന്നു. 11 മുതൽ 15 വരെ ഭഗവാനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരെയും കുറിച്ച് പറയുന്നു. 16 മുതൽ 25 വരെ ഭഗവാൻ ആരാധനയുടെ പരമോന്നത വസ്തുവാണ് ഭഗവാൻ എന്നുള്ളതും 26 മുതൽ 36 വരെ ഭഗവാനെ നേരിട്ട് ആരാധിക്കുന്നതിന്റെ മഹത്വം എന്താണെന്നുള്ളതുമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയാണ് ഈ 34 ശ്ലോകങ്ങളെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായമാണ്. അപ്പൊ 1ാമത്തെ ഭാഗം ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിന്റെ യോഗ്യതകളും അയോഗ്യതകളും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ. ശ്രീ ഭഗവാനുവാച ഇദം തൂതേ ഗുഹ്യതമം പ്രവിക്ഷ്യാമ്യാനസൂയവേ ജ്ഞാനം വിജ്ഞാനസഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്.
ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയാണ്, നീ ഒരിക്കലും എന്നിൽ അസൂയാലായിട്ടില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു അല്ലെ. പക്ഷെ ഒരിക്കൽ പോലും അർജുനന് ഭഗവാനോട് എന്ത് തോന്നിയിട്ടില്ല? അസൂയ തോന്നിയിട്ടില്ല. കാരണം ഭഗവാൻ അതറിയാം. ഭഗവാൻ പരമാത്മാവായിട്ട് അർജുനന്റെ ഉള്ളിലുണ്ട്, ഹൃദയത്തിൽ ഇരിക്കുന്നതാണ്. അപ്പൊ അർജുനൻ എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളത് ആർക്കറിയാം? ഭഗവാൻ അറിയാം. പക്ഷെ ഭഗവാൻ പറയാണ്, അർജുന, നീ ഒരിക്കലും എന്നോട് അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ ഈ രഹസ്യമായിട്ടുള്ള വിജ്ഞാനത്തെ കുറിച്ച് നിനക്കിനി പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ, ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകാനായിട്ട് സാധിക്കുമെന്നാണ് ഭഗവാനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പൊ ഇവിടെ പറയുന്നത് അധ്യായം 1 ആമുഖം. 2, 3 അധ്യായത്തില് ആധ്യാത്മിക ജ്ഞാനം, നമുക്ക് രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തന്നു. 7, 8 അധ്യായത്തില് രഹസ്യതരമായിട്ടുള്ള കൃഷ്ണാവബോധത്തെ പറ്റി അറിവ് നൽകി. 9ാമത്തെ അധ്യായത്തില് കലർപ്പറ്റ രഹസ്യം, എന്താ പറയാ, അതിരഹസ്യമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു. ഇവിടെ 1ാമത്തെ അധ്യായത്തില് നമുക്ക് എന്താണ് മനസ്സിലാക്കി തന്നത്? 1ാമത്തെ അധ്യായത്തില് നമുക്ക് എന്താ പറഞ്ഞത്? ഭഗവത്ഗീതയിൽ 1ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞത് ഭഗവത്ഗീതയിലേക്കുള്ളൊരു വഴിയാണ് നമുക്ക് കാണിച്ചത് അല്ലെ. ഭഗവത്ഗീത എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന്, ഭഗവത്ഗീതയിലൊരു എന്താ പറയാ, അതിലേക്കുള്ളൊരു ചുവടുവെപ്പ് നമുക്ക് ആദ്യത്തെ അധ്യായത്തിൽ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ആദ്യത്തെ അധ്യായത്തില്. പിന്നെ അത് കഴിഞ്ഞിട്ട് 1ാമത്തെ അധ്യായത്തിലെ ഒരു ആമുഖത്തിലേക്ക് നമ്മൾ എന്താ കണ്ടത്? ആ ഫസ്റ്റത്തെ ആ ഭഗവത്ഗീത ഭഗവാൻ ഉപദേശിക്കുന്നതിന് മുമ്പുള്ളൊരു തുടക്കം, അതാണ് നമ്മൾ 1ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. 2ാമത്തെ അധ്യായത്തിൽ നമുക്ക് എന്താണ്? ആധ്യാത്മികമായ ജ്ഞാനം, രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു. നമ്മള് ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കർമ്മം ചെയ്യുന്നതിനെ കുറിച്ച്, നമ്മള് ആത്മാവിനെ കുറിച്ചുള്ള ശരിയായ ഒരു ധാരണ നമുക്ക് തന്നു. പിന്നെ നമ്മള് കർമ്മം ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ എവിടെ പറഞ്ഞു? 2ാമത്തെ അധ്യായത്തിൽ കർമ്മജ്ഞാനം, ഫസ്റ്റത്തെ കർമ്മയോഗത്തെ കുറിച്ചും പിന്നെ ഭക്തിയോഗത്തെ കുറിച്ചും ജ്ഞാനയോഗത്തെ കുറിച്ചും ചെറിയായിട്ടുള്ളൊരു ധാരണ നമുക്ക് എവിടെ തന്നു? 2, 3 അധ്യായങ്ങളിൽ കർമ്മയോഗത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നു അവിടെ. അത് കഴിഞ്ഞ് 7, 8 അധ്യായങ്ങളിൽ ഭഗവാൻ എന്തിനെ കുറിച്ച് തന്നു? അതാണ് രഹസ്യമായെന്ന് പറഞ്ഞത്. കാരണം അവിടെ ഫസ്റ്റ് നമ്മൾ ശരീരമല്ല ആത്മാവാണെന്ന് പറഞ്ഞു തന്നു. പിന്നെ കർമ്മയോഗത്തോട്, അതായത് ഭഗവാനെ സ്മരിച്ചുകൊണ്ടായിരിക്കണം കർമ്മം ചെയ്യണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. അതാണ് നമുക്ക് ആ അധ്യായത്തിൽ നമുക്ക് മനസ്സിലാക്കി തന്നു, 3ാമത്തെ അധ്യായത്തിൽ. അപ്പൊ അത് രഹസ്യമായ ഒരു കാര്യമാണ് നമുക്ക് പറഞ്ഞു തന്നത്. കാരണം നമ്മളെല്ലാവരും എന്ത് ചെയ്തിരിക്കണം? കർമ്മം ചെയ്തിരിക്കണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണം. 7, 8 അധ്യായത്തിൽ എന്ന് പറഞ്ഞ രഹസ്യതരമായിട്ടുള്ളതാ പറയുന്നത്. രഹസ്യതരം, അതീവ രഹസ്യമായിട്ടുള്ളത്. അപ്പൊ രഹസ്യതരം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ 7, 8 അധ്യായത്തിൽ ഭഗവാന്റെ വിഭൂതികളുടെ സൂചന തന്നു. പിന്നെ കൃഷ്ണാവബോധത്തെ കുറിച്ച് നമുക്ക് അറിവ് തന്നു. കാരണം കൃഷ്ണാവബോധത്തോടെ ജീവിതം നമ്മള് ജീവൻ വെടിയുന്ന സമയത്ത്, ജീവൻ വെടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നും ഭക്തിയിലൂടെ മാത്രമേ അതിന് സാധിക്കുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെ പറഞ്ഞു തന്നു? 7, 8 അധ്യായത്തിൽ പറഞ്ഞു തന്നു. അപ്പൊ നമ്മള് കൃഷ്ണാവബോധത്തോടെ ആയിരിക്കണം എല്ലാ പ്രവൃത്തികളും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് 7ാമത്തെ അധ്യായത്തിലും 8ാമത്തെ അധ്യായത്തിലായിട്ട് നമുക്കത് പറഞ്ഞു തന്നു. 9ാമത്തെ അധ്യായത്തിൽ ഇനി ആ ഭക്തിയെ കുറിച്ച്, കലർപ്പറ്റിട്ടുള്ള ഭക്തിയെ കുറിച്ച്, അനന്യ ഭക്തിയെ കുറിച്ചാണ് നമുക്ക് എവിടെ പറഞ്ഞു തരുന്നത്? ഈ 9ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. 8ഉം 7ഉം അധ്യായത്തിൽ ഇതിനെ കുറിച്ച് പറഞ്ഞത് നമുക്ക് കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള ഒരു അറിവ് നമുക്ക് ഈ 7ാമത്തെയും 8ാമത്തെയും അധ്യായത്തില് പറഞ്ഞതാണ് രഹസ്യതരം, ഇനി അതീവ രഹസ്യമായിട്ടുള്ള. അപ്പൊ ഈ അധ്യായങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ 1ാമത്തെ ശ്ലോകത്തിൽ രാജഗുഹ്യ യോഗം, ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് അതീവ രഹസ്യമായ ജ്ഞാനവും സാക്ഷാത്കാരവും നൽകുന്നു. രാജഗുഹ്യ യോഗം, ഈ ജ്ഞാനം സ്വീകരിക്കാനുള്ള യോഗ്യത എന്താണ്? യോഗ്യത അർജുനൻ എന്തുകൊണ്ടാണ് അത് പറഞ്ഞു കൊടുത്തത്? അർജുനൻ അസൂയാരഹിതനായതുകൊണ്ട്. അർജുനൻ എങ്ങനെയാണ്? അസൂയ ഇല്ലാത്തവനാണ് അർജുനൻ. അതുകൊണ്ടാണ് ഭഗവാൻ ഈ രഹസ്യമായ കാര്യം പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അർജുനൻ എന്തില്ല? ഭഗവാനോട് ഒരിക്കലും അസൂയ തോന്നിയിട്ടില്ല. പിന്നെ ഇത് സ്വീകരിക്കാനുള്ള മാർഗം എങ്ങനെയാണത്? ശ്രവണം.
ശരിയായ ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇത് സ്വീകരിക്കേണ്ടത്. നമ്മൾ ശ്രവണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, വെറുതെ അത് കേൾത്തിരിക്കുകയല്ല ചെയ്യണം, നമ്മൾ അത് എവിടേക്ക് കൊണ്ടുപോകണം, നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് 3 തരത്തിൽ നമുക്ക് ശ്രവണം നമുക്ക് ചെയ്യാം അല്ലെ. ഒന്ന് ഇതിലേക്ക് കേട്ട് പുറത്തു കൂടെ നമുക്ക് കളയാം, ഒന്ന് ഇതിലേക്ക് കേട്ട് നമ്മുടെ വായിലൂടെ കളയാം. അതായത് നമ്മൾക്ക് വെറുതെ പറഞ്ഞുകൊണ്ട് നമ്മളത് കേട്ടു, നമ്മളത് പറഞ്ഞു, അത് കഴിഞ്ഞു. മൂന്നാമത്തെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കാം. അപ്പൊ ശ്രവണം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം, ഹൃദയത്തിലേക്ക് എടുക്കണം. അതങ്ങനെ ആയിരിക്കണം ശരിയായ ശ്രവണം. അപ്പൊ അതിന്റെ നേട്ടം എന്താണ്, ഭൗതിക ജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം. അപ്പൊ നമ്മൾ ഈ രാജവിദ്യ രാജഗുഹ്യോഗം ഈ ജ്ഞാനം ശരിയായ രീതിയിൽ നമ്മൾ സ്വീകരിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്, ഭൗതികമായിട്ടുള്ള ദുരിതങ്ങളിൽ നിന്നുള്ള മോചനം നമുക്ക് കിട്ടുന്നു. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്, ഏറ്റവും പവിത്രമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ജ്ഞാനം എന്താണ്, ഇത് രാജവിദ്യയാണ്, വിദ്യകളുടെ രാജാവാണത്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, വിദ്യ എന്ന് വെച്ചാല് അറിവ്, വിദ്യ എന്ന് വെച്ചാൽ അറിവ്, ഇവിടെ പ്രവർത്തനങ്ങൾ എന്ന് പറയും. വിദ്യ എന്ന് വെച്ചാല് ഉദ്യമങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. അപ്പൊ അതില് എന്താണത്, ഏറ്റവും രഹസ്യമായിട്ടുള്ള ഏറ്റവും രാജവിദ്യയാണത്. പിന്നെ അതുപോലെ തന്നെ എങ്ങനെയാണ്, പവിത്രമായതാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നേടുന്നത് കൊണ്ട് അതെന്താണ്, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും ആത്മസാക്ഷാത്കാരം നേടുന്നതാണത്. ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ് ഇത്. ഇത് രാജവിദ്യയാണ്, അതുപോലെ തന്നെ പവിത്രമായതാണത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ടത് ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. ശാശ്വതമായിട്ടും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്, ഇത്തരത്തിലുള്ള പ്രവൃത്തി എന്ന് പറയുന്നത്. ഇത് അതീവ രഹസ്യമായിട്ടുള്ളതാണ്. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വം. വിദ്യകളുടെ രാജാവാണത്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവൃത്തിയാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും രാജാവ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഭക്തിയുടെ സേവനം ചെയ്യുക, ഭഗവാനെ സേവനം ചെയ്യുന്നതാണ് നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും മഹത്തായ പ്രവൃത്തി എന്ന് പറയുന്നത്. മുമ്പുന്നയിച്ച എല്ലാ സിദ്ധാന്തങ്ങളുടെയും തത്വചിന്തകളുടെയും രക്തചുരുക്കമാണത്. പിന്നെന്താണ്, രാജഗുഹ്യ പരമരഹസ്യമായിട്ടുള്ളതാണ്. വിദ്യകളുടെ രാജാവാണ്, പിന്നെ രഹസ്യങ്ങളിൽ എന്താണ്, പരമരഹസ്യമായിട്ടുള്ളതാണ്. ഇവിടെ ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇത് ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യമാണ് എന്ത്, ഈ പറഞ്ഞ രാജഗുഹ്യം എന്ന് പറയുന്നത്. ഏറ്റവും രഹസ്യമായിട്ട് ചെയ്യാവുന്നതാണത്. അതീവ രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ, ഇത് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. അപ്പൊ ധർമ്മത്തിന്റെ, നമ്മുടെ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് എന്താണ്, യഥോ ഭക്തി അധോക്ഷജന ശരണം പ്രാപിക്കുക. അധോക്ഷജന്റെ, അതായത് ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളതാണ് എന്ത്, പരമമായ ധർമ്മം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യന്റെ പരമമായ ധർമ്മം എന്ന് പറയുന്നത് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് പരമമായ ധർമ്മം. അപ്പൊ ധർമ്മത്തിന്റെ പരിപൂർണതയാണ് എന്ത്, ഈ പറഞ്ഞ നമ്മുടെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അത് സുഖം സന്തോഷത്തോടെ ശാശ്വതമായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ത്, ഭക്തിയുടെ സേവനം. നമുക്കറിയാവുന്നതാണല്ലേ, ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അത് ശാശ്വതമായിട്ടുള്ളതാണ്, അത് എന്നും നിലനിൽക്കുന്നതാണ്. നമ്മൾ ഈ ശരീരം പോയാലും നമ്മൾ എന്തില്ല, ആ ചെയ്യുന്ന ഭക്തിയുടെ സേവനത്തിന്റെ ഗുണങ്ങൾ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അത് അടുത്തൊരു ജന്മത്തിലേക്കും എന്ത് ചെയ്യത് ഫോർവേഡ് ചെയ്ത് പോകുന്നതാണ്. നമ്മൾ പറഞ്ഞു, ക്യാരി ഫോർവേഡ് ചെയ്ത് പോകുന്നതാണ്. അതല്ല, അതുകൊണ്ട് തന്നെ അത് എപ്പോഴും നിലനിൽക്കുന്നതാണ്. കാരണം അത് ആരുടെ പ്രവർത്തനമാണ്, ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെ പ്രവർത്തനമല്ല. ഈ പറഞ്ഞത് എങ്ങനെയാണ്, ആത്മാവിന്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ അത് ശാശ്വതമായിട്ടുള്ളതാണ്. അശ്രദ്ധാന പുരുഷ കർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യമാം നിവർത്തന്തേ മൃത്യു സംസാര വർമിനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ സേവിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മളിപ്പോ ഈ പറഞ്ഞത് അല്ലെ. അതില് വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല, ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. വിശ്വാസികൾക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ശത്രുൻ ചെയ്യാ. അതുകൊണ്ട് അവർ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും, ഈ പറഞ്ഞവര്, ഈ വിശ്വാസികളില്ല അല്ലാത്തവര്, അവര് വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ ജനന മരണത്തിന്റെ വഴിയിലേക്ക് അവർക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. അപ്പൊ ഭഗവാനിലെ വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക്
ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കില്ല. അവർക്ക് ഈ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തേണ്ടതായിട്ട് വരും. അതായത് ഭൗതിക ലോകത്തില് വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ഒരു വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളം ഒഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും സംതൃപ്തി അടയുന്നു. അതിന് ഉദരത്തിന് ആഹാരം നൽകുന്നതിനാൽ ശരീരത്തിലെ സർവ്വ ഇന്ദ്രിയങ്ങളും തൃപ്തിപ്പെടുത്തുന്നു. അതേപോലെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നു. അപ്പൊ ഒരു വൃക്ഷത്തിന്റെ വേരിൽ വെള്ളം ഒഴിച്ച സ്വാഭാവികമായിട്ടും എവിടേക്ക് കിട്ടും? അതിന്റെ കൊമ്പിലും ചില്ലയിലും ഇലകളും എല്ലാതും കിട്ടും. അതേപോലെ തന്നെയാണ് ഉദരത്തിന് നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെ, നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അതിന്റെ ഗുണം കിട്ടുന്നതാണ്. അതേപോലെ തന്നെയാണ് ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്ന ഭക്തൻ ദേവന്മാരെയും സർവ്വ ജീവജാലങ്ങളെയും സംതൃപ്തരാക്കുന്നത്. അപ്പൊ നമുക്കറിയാം ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അത് ദേവന്മാരായാലും മനുഷ്യരായാലും എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പോ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി കഴിഞ്ഞാൽ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താണ്, എല്ലാ ജീവജാലങ്ങൾക്കും സംതൃപ്തരാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ മറ്റെല്ലാ ജീവജാലങ്ങൾക്കും സംതൃപ്തി കിട്ടുന്നതാണെന്ന് പറയുന്നത്. ഇനി അടുത്ത ഭാഗം 4 മുതൽ 10 വരെയുള്ള ഭാഗത്തില് ഐശ്വര്യജ്ഞാനം, ഭൗതിക ലോകവുമായിട്ടുള്ള ഭഗവാന്റെ അചിന്ത്യ അഭേദ ബന്ധത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 4 എന്താ പറയുന്നത്? മയാ തതമിദം സർവം ജഗദ് അവ്യക്ത മൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി നാചാഹം തേഷവസ്ഥിതഃ. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവ്യക്തമായ രൂപത്തിൽ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാൻ വ്യാപിച്ചു നിൽക്കാണ്. അപ്പൊ സർവഭൂതങ്ങളും ഭഗവാനിലാണ്, പക്ഷെ ഭഗവാൻ അവയിലെല്ലാം സ്ഥിതി ചെയ്യുന്നത് പറയണം. അപ്പൊ അവ്യക്തമായ രൂപത്തില് ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കുക. അപ്പൊ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. എങ്ങനെയാ? അവ്യക്തമായ രൂപത്തില്. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല ഭഗവാനെ, പക്ഷെ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവനുണ്ട്. എല്ലാതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എങ്ങനെയല്ല, ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളൂ. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു നിൽക്കണം. കാരണം എന്തുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കാത്തത്? നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമായതുകൊണ്ട് നമുക്കത് സാധിക്കില്ല. എപ്പോഴാണ് നമ്മള് ഭക്തിയുടെ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണതയിലേക്ക് എത്തുന്നത്, അപ്പോഴാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് സാധിക്കില്ല. ഒരു രാജാവ് തന്റെ പ്രഭാവത്തിന്റെ ആവിഷ്കാരമായ ഭരണകൂടത്തിന്റെ തലവനാണ്. അതിലെ വിവിധ വകുപ്പുകൾ രാജാവിന്റെ ശക്തി പ്രഭാവങ്ങൾ തന്നെ. എല്ലാ ഇപ്പോൾ രാജാവിന്റെ അധികാരത്തിൽ നിലകൊള്ളുന്നു. എങ്കിലും ഓരോ വിഭാഗത്തെയും അദ്ദേഹം സ്വയം കൈകാര്യം ചെയ്യുന്നത് പ്രതീക്ഷിച്ചുള്ളൂ. അപ്പൊ ഭഗവാൻ ഇവിടെ രാജാവിനെ വെച്ചിട്ട് ഉദാഹരണം പറയാണ്. ഇപ്പൊ രാജാവ് എന്ന് പറഞ്ഞാല് ആ ഭരണകൂടത്തിന്റെ തലവനായിരിക്കും. അതിൽ പല പല വകുപ്പുകൾ ഉണ്ടാവും. ഇതൊക്കെ രാജാവിന്റെ തന്നെ നിയന്ത്രണത്തിലാണ് ഇതെല്ലാം. പക്ഷെ ഇതെല്ലാം നേരിട്ട് രാജാവ് കൈകാര്യം ചെയ്യും നമുക്ക് പറയാൻ സാധിക്കില്ല, എല്ലാ വകുപ്പുകളും. കാരണം എല്ലാത്തിന്റെ അധികാരം ഭഗവാനിലുണ്ടെങ്കിലും ഭഗവാൻ ആയിരിക്കില്ല ഇത് മുഴുവനും നേരിട്ട് കൈകാര്യം ചെയ്യുന്നത്. ഗോചരങ്ങളായ ആവിർഭാവങ്ങൾ അവ ഭൗതിക ലോകത്തിലുള്ളതായാലും ശരി, ആത്മീയ ലോകത്തിലുള്ളതായാലും ശരി, ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളാണ്. അവിടത്തെ വിവിധ ശക്തികളുടെ സങ്കലനത്താലാണ് സൃഷ്ടി സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ നമ്മുടെ ഗോചരങ്ങളായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ആവിർഭാവങ്ങളൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അത് ഭൗതിക ലോകത്തിലായാലും ആത്മീയ ലോകത്തിലായാലും എങ്ങനെയാണ് പറയുന്നത്? ഭഗവാന്റെ ശക്തിയുടെ അധിഷ്ഠിതങ്ങളാണ്. എല്ലാം ഭഗവത് ശക്തിയിൽ അധിഷ്ഠിതങ്ങളായിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ വിവിധ ശക്തികളുടെ സങ്കലനം കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഭൗതിക പ്രപഞ്ചത്തിൽ സൃഷ്ടി സംഭവിക്കുന്നത്. ഇതൊക്കെ ഭഗവാന്റെ തന്നെ രൂപവിസ്തരണങ്ങളിലൂടെയാണ് നടക്കുന്നത്. പക്ഷെ ഇതൊന്നും നമുക്കറിയാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഭക്തിയുടെ സാമൃതസിന്ധുവിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്. നമുക്ക് എന്താണ്? അഥ ശ്രീകൃഷ്ണ നാമാതി ന ഭാവേത് ഗ്രാഹ്യം ഇന്ദ്രിയേഹി സേവോന്മുഖേഹി ജിഹ്വാതോ സ്വയമേവാസ്ഫുരത്യ. അതായത് ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ നാമരൂപ ഗുണലീലകളെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ ഭക്തനായ മാത്രമേ നമുക്കത് സാധിക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് ഭഗവാനെ ഇത് നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. സേവോന്മുഖി ചിക്വാത്തോ സ്വയമേവാസ്ഫുരത്യത. എപ്പോഴാണ് നമ്മൾ സേവനം ചെയ്ത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിപൂർണതയിൽ എത്തുന്നത്, അപ്പോഴാണ് നമുക്ക് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതായത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ഇതൊന്നും അറിയാനായിട്ട് സാധിക്കില്ല. നച്ച മത്സാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതഭൃന്നച്ച ഭൂതസ്ഥോ മാമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ.
സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. അപ്പൊ എല്ലാതും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ എല്ലാതും സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗപ്രഭാവം നോക്കൂ. അപ്പൊ എല്ലാത്തിന്റെയും പരിപാലകനാണ്. എല്ലാതും ആരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എല്ലാത്തിന്റെയും പരിപാലകൻ ഭഗവാനാണ്. പിന്നെന്താണ് പറഞ്ഞത്? ഭഗവാൻ സർവ്വവ്യാപിയാണ്. പക്ഷെ എങ്ങനെയാ പറഞ്ഞത്? ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഞാൻ. എന്താണ്? ഭഗവാൻ ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം ഭഗവാനാണ്. ഈ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനമാണ് ആര്? ഭഗവാനിൽ നിന്നാണ് ഈ പ്രപഞ്ചം ഉത്ഭവിച്ചത്, അല്ലാതെ ഭഗവാന്റെ ഒരു അംശമല്ല. ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് വ്യത്യസ്തനാണ് കൃഷ്ണൻ. എങ്കിലും എല്ലാറ്റിനും ആശ്രയസ്ഥാനവും ഇതിനെയാണ് ഇവിടെ ഐശ്വര്യമായ യോഗം അഥവാ ഭഗവാന്റെ യോഗാശക്തി എന്ന് വിവരിക്കുന്നത്. അപ്പൊ ഭഗവാനിൽ നിന്ന് വ്യത്യസ്തമാണ് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. ഭഗവാന്റെ തന്നെ എന്താണ് സൃഷ്ടിയാണ് ഭൗതിക പ്രപഞ്ചം. പക്ഷെ ഭഗവാൻ അതിൽ നിന്ന് വ്യത്യസ്തനാണ്. പക്ഷെ എല്ലാത്തിന്റെയും ആശ്രയസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതിനെയാണ് ഇവിടെ എന്ത് പറയുന്നത്? യോഗം, അല്ലെങ്കിൽ ഭഗവാന്റെ യോഗാശക്തി, ഭഗവാനുമായിട്ട് ബന്ധിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ എന്ത് പറയുന്നത്? യോഗം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെ ആശ്രയസ്ഥാനം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിന്റെ ആയാലും ആശ്രയസ്ഥാനം എവിടെ തന്നെയാണ്? ഭഗവാന് തന്നെയാണ് എല്ലാവരുടെയും. യഥാകാശാസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മസ്താനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തത് കൊണ്ട് കാറ്റ് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. അപ്പോ കാറ്റ് ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എന്താണ്? എല്ലായിടത്തും കാറ്റ് സഞ്ചരിക്കും. അതേപോലെ തന്നെ എല്ലാ സൃഷ്ടികളും എല്ലാ കാലത്തും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. സർവ്വ സൃഷ്ടികളും എപ്പോഴും ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ ആകാശത്തിൽ കാറ്റ് സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് എല്ലായിടത്തും പോകും. പക്ഷെ ആ എപ്പോഴും കാറ്റ് എവിടെ തന്നെയാണ് നിലനിൽക്കുന്നത്? ആകാശത്തിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. കാറ്റ് എപ്പോഴും ആകാശത്തിൽ തന്നെ ആയിരിക്കും. പക്ഷെ അതെന്താണ്? അത് അവിടെ നിന്നുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും അതിൻ്റെ ഒരു സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട്, അല്ലെങ്കിൽ സ്വാധീനം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ അത് ആകാശത്തിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല. അതേപോലെ തന്നെയാണ് എന്ത്? ഭഗവാന്റെ കാര്യം. ഭഗവാൻ എല്ലാ സൃഷ്ടികളും എല്ലാപ്പോഴും ഭഗവാനിൽ തന്നെയാണ് വിശ്രമിക്കുന്നത്. ഭഗവാൻ എപ്പോഴും എവിടെ തന്നെയാണ് ഇരിക്കുന്നത്? ഭഗവാൻ എപ്പോഴും ഗോലോക വൃന്ദാവനത്തിൽ തന്നെയാണ്. പക്ഷെ എല്ലാറ്റിനെയും നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കും. വായുവിന്റെ ചലനം സർവ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത്രയും ാണ് വായു. എങ്കിലും അത് ആകാശത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് എന്ത് കടക്കില്ല? വായു കടക്കുന്നില്ല. അതേപോലെ തന്നെ വിസ്മയാവഹമായ ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവത് ഇച്ഛയാൽ നിലനിൽക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അതെല്ലാം ഭഗവാനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ എന്തിനു സാധിക്കില്ല? ഒരു പുൽക്കൊടിക്ക് പോലും ായിട്ട് സാധിക്കില്ല. ഒരു പുൽക്കൊടിക്ക് പോലും ഭഗവാന്റെ ഇച്ഛയില്ലാതെ അനങ്ങാനായിട്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ഹിതം അനുസരിച്ചാണ് എല്ലാം പ്രവർത്തിക്കുന്നത്. ഒരു പുൽക്കൊടിക്ക് പോലും എന്ത് സാധിക്കില്ല? ഭഗവാന്റെ ഹിതം അനുസരിച്ചല്ലാതെ അനങ്ങാൻ പോലും സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ എല്ലാതും ഭഗവാന്റെ ഇച്ഛയിൽ തന്നെയാണ് നടക്കുന്നത്. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും ചലിക്കുന്നില്ല. അത് ചരങ്ങളായാലും എല്ലാ ചരാചരങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാതും എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് തന്നെയാണൊക്കെ എല്ലാത്തിന്റെ ചലനങ്ങൾ പ്രവർത്തികൾ നടക്കുന്നത്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമിഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. കൂടെ ഓരോ കൽപ്പത്തിന്റെയും അവസാനം, കൽപ്പം എന്ന് വെച്ചാൽ എന്താണ്? ബ്രഹ്മാവിന്റെ ഒരു പകല്. ആ ബ്രഹ്മാവിന്റെ ഓരോ പകല് തീരുമ്പോഴും ഈ ഭൗതികമായിട്ടുള്ള ആവിർഭാവങ്ങളെല്ലാം ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത കൽപ്പം തുടങ്ങുമ്പോൾ, അതായത് ഈ കൽപ്പം തീർന്ന് അടുത്ത പകല് തുടങ്ങുമ്പോൾ വീണ്ടും എന്താണ്? ഭഗവാനിൽ നിന്ന് വീണ്ടും സൃഷ്ടി വരാണ് ചെയ്യുന്നത്. പ്രകൃതിം സോമവഷ്ടഭ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണം അവശ്യം പ്രകൃതിർവശാത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛ അനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ആരുടെ അധീനതയിലാണ് നടക്കുന്നത്?
ഭഗവാന്റെ അധീനതയിലാണ് ഈ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുന്നതും തിരോഭവിക്കുകയും ചെയ്യുന്നത്. അപ്പൊ ഈ ഓരോ കൽപ്പങ്ങൾ തീരുമ്പോഴും ഓരോ പകല് തീരുമ്പോഴും ഈ പ്രപഞ്ചം മുഴുവനും ആരിലേക്ക് പോകും? ഭഗവാനിലേക്ക് പോകും. അത് കഴിഞ്ഞിട്ട് അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോ പിറ്റേ ദിവസം വീണ്ടും അടുത്ത പകല് തുടങ്ങുമ്പോ വീണ്ടും അത് ആവിർഭവിക്കുകയും ചെയ്യും. ഇതെല്ലാം ഭഗവാന്റെ ഇച്ഛയനുസരിച്ചാണ് നടക്കുന്നത്. കാരണ സമുദ്രത്തിൽ കുടിക്കിടക്കുന്ന ഭഗവാന്റെ ആദി പുരുഷാവതാരമായ മഹാവിഷ്ണുവിന്റെ ഉച്ഛ്വാസങ്ങളിൽ നിന്നാണ് എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം. അപ്പൊ ഭഗവാന്റെ എണ്ണമറ്റ പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത് ഇത് വിഷ്ണുവിൽ നിന്നാണ്. കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് പ്രപഞ്ചങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിന്റെയും ഉള്ളില് ഭഗവാൻ എന്താണ് ഗർഭോദകശായ വിഷ്ണുവിന്റെ രൂപത്തില് ഭഗവാൻ പ്രവേശിക്കുന്നു. അങ്ങനെയാണ് ഓരോ പ്രപഞ്ചവും എന്ത് ചെയ്യുന്നത്? സൃഷ്ടിക്കപ്പെടുന്നത്. അങ്ങനെ ഓരോ പ്രപഞ്ചത്തിലും ഭഗവാൻ ഗർഭോദകശായ വിഷ്ണുവായിട്ട് ഭഗവാൻ പ്രവേശിക്കും. അതിന് ജീവൻ നൽകാണ്. അങ്ങനെ ആ ജീവൻ നൽകിയതിനു ശേഷം പിന്നെ എന്താണ് ക്ഷീരോദകശായ വിഷ്ണുവായിട്ട് ഭഗവാൻ സ്വയം ആവിർഭവിച്ചുകൊണ്ട് എല്ലാ ജീവാത്മാക്കളിലും ആരായിട്ടിരിക്കും? പരമാത്മാവായിട്ടിരിക്കും. ക്ഷീരോദകശായ വിഷ്ണുവായി സ്വയം ആവിർഭവിച്ചുകൊണ്ട് എന്താണ് ഓരോ അണുവിലും ഭഗവാൻ ആരായിട്ടിരിക്കും? പരമാത്മാവായിട്ട് ഇരിക്കുന്നു. നച്ച മാം താനി സർവകർമാണി നിപതന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസത്കൃത് ഉദാസീനമദാസീനമസത്കൃതം തേഷു കർമ്മസു. അവിടെ തെറ്റതാണ് മനസ്സിലായി. ഉദാസീനമദാസീനമസക്തം തേഷു കർമ്മസു നട്ടത്. നച്ച മാം താനി കർമാണി നിപതന്തി ധനഞ്ജയ ഉദാസീനവദാസീനം അസക്തം തേഷു കർമ്മസു. ഇവിടെ എന്താ പറഞ്ഞ? ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. അപ്പൊ ഈ കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഞാൻ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും എനിക്ക് ബന്ധമില്ല. ഉദാസീനനെ പോലെയാണ് ഞാൻ നിൽക്കുന്നത്. അതായത് എനിക്ക് എന്തായിട്ട് ബന്ധമില്ല, ഒന്നിനോടും യാതൊരു വിധത്തിലുള്ള മമതയില്ല. ഭഗവാൻ എല്ലാം ചെയ്യുന്നു എന്നല്ലാതെ ഭഗവാൻ ഒന്നിനോട് എന്തില്ല? ഒരു മമതയില്ല. അങ്ങനെയാണ് ഭഗവാൻ സ്ഥിതി. അപ്പൊ എല്ലാ കർമ്മങ്ങൾക്കൊന്നും ഭഗവാനെ ബന്ധിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും നടക്കുന്നില്ല. പക്ഷെ ഭഗവാനെ ഒരു കർമ്മത്തിനും ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഉദാസീനനാണ്. എല്ലാതും ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാത്തിനോടും ബന്ധപ്പെട്ടിരിക്കണമെങ്കിലും ഭഗവാൻ ഒന്നുമായിട്ട് എന്തില്ല? ബന്ധമില്ല. അങ്ങനെ ഒരു മമതയില്ലാതെ ഉദാസീനനെ പോലെയാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. ന്യായസ്ഥനായ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ കൽപ്പന പ്രകാരം പലതും സംഭവിക്കുന്നു. എങ്കിലും ജഡ്ജി ഇതിലെല്ലാം ഉദാസീനനാണ്. ആ ലാഭനഷ്ടങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അതേ വിധമാണ് ഭഗവാന്റെ സ്ഥിതിയും. പക്ഷെ ഏതൊരു കർമ്മ മേഖലയിലും അദ്ദേഹത്തിന്റെ കയ്യെത്തും. അപ്പൊ എല്ലാവരും ഭഗവാന്റെ സാന്നിധ്യമുണ്ട്. ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷെ എന്താണ്? എല്ലാവരും ഭഗവാൻ ഉദാസീനനായിരിക്കും. ഒരു ഹൈക്കോടതി ജഡ്ജി അവിടെ പലതരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടതായിട്ട് ജഡ്ജിക്ക് വരാം. നിയമങ്ങൾ നടപ്പിലാക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതൊന്നും ആരെ ബാധിക്കുന്നില്ല? ആ ജഡ്ജിയെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് അവിടെ ലാഭവും നഷ്ടങ്ങളോ ഒന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്നും അദ്ദേഹത്തിന് ചിന്തയില്ല. എന്താണ് അത് പ്രകാരം അവിടെ എന്താണോ അത് കൽപ്പന ചെയ്യേണ്ടത് അത് മാത്രം അദ്ദേഹം ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ ഭഗവാന്റെ സ്ഥിതിയും. ഭഗവാൻ എല്ലാത്തിലും ഭഗവാന്റെ എന്താണ്? ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഒന്നും നടക്കില്ല. പക്ഷെ അതുകൊണ്ട് എല്ലാവരും ഭഗവാന്റെ ഒരു കൈ അവിടെ ഉണ്ടാവും. പക്ഷെ എന്താണ്? അതൊന്നും ആരെ ബാധിക്കില്ല? ഭഗവാനെ ബാധിക്കുന്നില്ല അതൊന്നും. മയ ദക്ഷേണ പ്രകൃതി സൂയത്തെ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തത്തെ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായി ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു. അപ്പോ ഈ പറഞ്ഞ പോലെ ഭഗവാന്റെ ശക്തി വിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ളതാണ് എന്ത്? ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് എന്ത് ചെയ്യാണ്? ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ നിയമം അനുസരിച്ച് ഈ കൽപ്പത്തിന്റെ ആവിർഭാവം തിരോഭാവത്തിനനുസരിച്ച് കൽപ്പത്തിന്റെ ഓരോ കൽപ്പം തീരുമ്പോഴും ആവിർഭവിക്കുന്നു, തിരോഭവിക്കുന്നു, പിറ്റേ ദിവസം ആവിർഭവിക്കുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു? സൃഷ്ടിയും സംഹാരവും നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഭഗവാന്റെ ശക്തി വിശേഷങ്ങൾ ഭൗതിക പ്രകൃതി ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്? ഈ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ബ്രഹ്മാവിന്റെ ഓരോ പകല് കഴിയുമ്പോഴും ഇതൊക്കെ തിരോഭവിക്കുന്നു. വീണ്ടും പിറ്റേ പകല് വരുമ്പോ വീണ്ടും അത് ആവിർഭവിക്കുകയും ചെയ്തു. അപ്പൊ ഇതിങ്ങനെ സൃഷ്ടിയും പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയും സംഹരണമൊക്കെ നടന്നുകൊണ്ടേയിരിക്കും.
ഒരാളുടെ മുന്നിൽ സുരഭിലമായ ഒരു പൂവിരിക്കുന്നു. ആ പൂവും അയാളുമായി ഒരു വിധത്തിലും ബന്ധപ്പെട്ടില്ലെങ്കിലും അതിന്റെ ഘ്രാണശക്തി അതിന്റെ ഗന്ധത്തെ അതിന്റെ ഗന്ധത്തെ അറിയുന്നുണ്ട്. ആ ഘ്രാണശക്തി പൂവും വ്യത്യസ്തങ്ങളാണ്. അത്തരം ഒരു ബന്ധമാണ് ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. അപ്പൊ ഒരു വ്യക്തിയുടെ മുന്നിൽ ഒരു പൂവിരിക്കുകയാണെങ്കിൽ ആ പൂവ് അയാളുമായിട്ട് ഒരു വിധത്തിലും ബന്ധമില്ല. പക്ഷെ എന്താണ്, അതിന്റെ നമ്മുടെ ആ ഒരു ഘ്രാണശക്തി കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? അതിന്റെ ആ ഗന്ധം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഒരു പൂവ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പൂവ് നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പക്ഷെ അതിന്റെ നമുക്ക് എന്തറിയാൻ പറ്റും? നമ്മുടെ ഗന്ധം നമുക്ക് അറിയാനുള്ള ഒരു ശേഷി ഉള്ളത് കൊണ്ട് ആ ഗന്ധം കൊണ്ട് നമുക്ക് എന്തറിയാൻ സാധിക്കും? ആ പൂവിന്റെ ഗന്ധം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ ഘ്രാണശക്തിയും പൂവും വ്യത്യസ്തങ്ങളാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം പൂവ് വേറെ, മറ്റേത് നമ്മുടെ എന്താണ് നമ്മൾ പറയുന്ന നമുക്കത് ഉള്ളൊരു കഴിവ്, നമ്മളെ ഈ ഇന്ദ്രിയത്തിന്റെ ഒരു പവർ, അതുകൊണ്ട് നമുക്ക് അതറിയാൻ സാധിക്കുന്നത്. പക്ഷെ അത്തരം ഒരു ബന്ധമാണ് എന്ത് ഈ ഭൗതിക പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ളത്. പ്രപഞ്ചത്തിന് ഭഗവാനോടുള്ള ഒരു ബന്ധവും അങ്ങനെ തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. അടുത്ത ഭാഗം പറയുന്നതാണ് ഭഗവാനെ ആരാധിക്കുന്നവരും ആരാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. 11 മുതൽ 15 വരെ. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂതാമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്ര സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിൽ ഞാൻ അവതരിക്കുമ്പോ മൂഢന്മാർ എന്നെ നിന്ദിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് എന്തറിയുന്നില്ല? എന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് അവർക്ക് അറിയുന്നില്ല. മനുഷ്യരൂപത്തിൽ അവരെന്താണ് കാണുന്നത്? എന്നെ മനുഷ്യനായിട്ടാണ് കാണുന്നത്. ഞാൻ എല്ലാത്തിന്റെയും ഈശ്വരനാണെന്ന് എന്റെ അതീന്ദ്രിയ സ്വഭാവം അതുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. മോഹാശ മോഹ കർമാണോ മോഹ ജ്ഞാന വിചേതസഹ രാക്ഷസീം അസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രുതഃ. ഇങ്ങനെ മോഹിതരായിട്ടുള്ള ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായിട്ടുള്ള ആശയങ്ങളെക്കാൾ ആകൃഷ്ടരാക്കുന്നു. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായുള്ള ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പൊ ഇങ്ങനെ വ്യാമോഹിതരായി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നവർക്ക്? ആസുരങ്ങളായിട്ടുള്ളത് നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളില് ഇത്തരത്തിലുള്ളവര് ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന ആസുര സ്വഭാവത്തിലുള്ളവർ അതിലേക്ക് ആകൃഷ്ടരാകും. അപ്പൊ അവര് വ്യാമോഹാവസ്ഥയില് അവർക്ക് എന്താ സംഭവിക്കുന്നത്? മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും അവര് നേടിയ ജ്ഞാനവും എല്ലാം എന്താണ്? അതൊക്കെ തന്നെത്താനെ പാഴായി പോകും. എങ്ങനെയാണെങ്കിൽ അവര് ഈ നിരീശ്വരവാദപരങ്ങളായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ആകൃഷ്ടരാകുമ്പോൾ അവര് നേടിയിട്ടുള്ള മുക്തിയെ കുറിച്ചുള്ള അവരുടെ പ്രതീക്ഷകള് ഫലോദിഷ്ട കർമ്മങ്ങള്, കാരണം ആ ഫലോദിഷ്ട കർമ്മം എന്ന് വെച്ചാൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത കർമ്മങ്ങളാണ്. അപ്പൊ അതിന്റെ ഫലങ്ങള് ജ്ഞാനം നേടിയതൊക്കെ അവരുടെ എന്താണ്? അതൊക്കെ ഇല്ലാതായി പോകും. ഭഗവാൻ അവഗണിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്താണ്? അവിടെ തോൽവിയാണ് സംഭവിക്കുന്നത്. നമുക്കിവിടെ മനസ്സിലാക്കി തരാണ്. നമ്മൾ നേടിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലാതായിട്ട് പോകും. എങ്ങനെയാണെങ്കിൽ ഭഗവാനെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാല്. മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതിമാശ്രിതഃ ഭജന്താനന്യ മനസ്സോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. ഇതിപ്പോ നേരത്തെ പറഞ്ഞത് എന്താണ്? ഭഗവാനെ ആരാധിക്കാത്തവരെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ മനസ്സിലാക്കാത്തവരെ കുറിച്ച് പറഞ്ഞു. ഇനി ഭഗവാനെ മനസ്സിലാക്കുന്ന ഭക്തന്മാരെ കുറിച്ച് പറയാണ് ഇവിടെ തന്നെ. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള്, മഹാത്മാക്കള് ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവരെ ആരാ സംരക്ഷിക്കുന്നത്? ദൈവിക പ്രകൃതി, അതായത് ഭഗവാന്റെ യോഗമായ അല്ലെങ്കിൽ രാധാറാണിയാണ് സംരക്ഷിക്കുന്നത്. സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാനെന്ന് അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ സർവഭൂതങ്ങൾക്കും ആദികാരണനാണ്, അവ്യയനായിട്ടുള്ള പരമപുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവികമായ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അവരെപ്പോഴും സംരക്ഷണത്തിൽ തന്നെയാണ് ഭഗവാന്റെ ദൈവികമായിട്ടുള്ള പ്രകൃതി കൊണ്ട്. അതായത് രാധാറാണിയാൽ അവരെല്ലാവരും യോഗമായാൽ സുരക്ഷിതരാണ് അവര്. പിന്നെ എങ്ങനെയാണ് അവർക്ക് എന്തറിയാം? ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയവരാണ് അവര്. സർവഭൂതങ്ങൾക്കും ആദികാരണനാണ് ഭഗവാൻ, അവ്യയനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ദിവ്യശക്തിയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല അദ്ദേഹം. അപ്പൊ ഭഗവാൻ മഹാത്മാക്കൾ എന്ന് പറഞ്ഞതാണ് ഭൗതിക പ്രകൃതിക്ക് അതീതരായവരാണ് അവര്.
അവര് ഈ ഭൗതിക ത്രിഗുണങ്ങളെ മറികടന്ന വ്യക്തിയാണ്. ഈ ഭൗതിക പ്രകൃതിക്ക് അതീതരായിട്ടുള്ളവരാണ് അവര്. അതാണ് ആരുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷണം പറയുന്നത്, ഒരു മഹാത്മാവിന്റെ ലക്ഷണം എന്ന് പറയുന്നത്. കൃഷ്ണന്റെ പദം ദിവ്യശക്തിയാൽ സ്ഥിതി ചെയ്യുന്നവരാണ് ഒരു മഹാത്മാവിന്റെ പ്രഥമ ലക്ഷണം. കൃഷ്ണന്റെ പരമഭക്തന്മാർ അദ്ദേഹത്തിന്റെ തന്നെ ചതുർഭുജ ബാഹു മഹാവിഷ്ണുവിനെ പോലുള്ള മൂർത്തിഭേദങ്ങളിൽ പോലും ആകൃഷ്ടരാകില്ല. കൃഷ്ണന്റെ ദ്വിവിജ മൂർത്തിയിൽ മാത്രമാണ് അവർക്ക് താല്പര്യം. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാര് അവർക്ക് എപ്പോഴും എന്താണ് ഇഷ്ടം? ഭഗവാന്റെ ദ്വിഭുജ മൂർത്തിയായിട്ടുള്ള ശ്രീകൃഷ്ണ രൂപത്തിൽ ആരാധിക്കാനാണ് ആരിഷ്ടപ്പെടുന്നത്? എപ്പോഴും ഭക്തന്മാർ ഇഷ്ടപ്പെടുന്നത്. ഭക്തന്മാര് ചതുർഭുജ രൂപത്തിലുള്ള നാരായണ രൂപത്തിൽ പോലും ആർക്ക് ആകർഷണ ഇല്ല? ഭക്തന്മാർക്ക് ആകർഷണം ഇല്ല. ഭക്തന്മാര് ആ ചതുർഭുജ രൂപത്തിൽ പോലും ആകർഷരാകുന്നില്ല. അവർക്ക് എന്ത് രൂപമാണ് ഇഷ്ടം? ഭഗവാന്റെ ആ ദ്വിഭുജ രൂപം, ശ്രീകൃഷ്ണ ഭഗവാന്റെ രൂപമാണ് അവർക്ക് താല്പര്യം. ഭക്തന്മാർക്ക് അവരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്ന? എപ്പോഴും സതതം കീർത്തയന്തോ മാം യദന്തസ്യാദൃഢാവ്രതഃ നമസ്യന്തശ്ച മാം ഭക്ത്യാ നിത്യയുക്ത ഉപാസത്തെ. എല്ലായ്പ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിരന്തരം ഭഗവാൻ ആരാധിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയാണ്? ഭഗവാന്റെ കീർത്തികൾ ആലപിക്കുന്നു, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടിരിക്കുന്നു. ആരെ കുറിച്ചാണ് പറയണത്? മഹാത്മാക്കളെ കുറിച്ച്. അവരുള്ളവര് ആ മഹാത്മാക്കൾ എപ്പോഴും ഭഗവാന്റെ കീർത്തികൾ ആലപിച്ച് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ടും അവർ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നവരാണ് ആര്? ഭഗവാന്റെ മഹാത്മാക്കൾ എന്ന് പറഞ്ഞില്ലെങ്കിൽ ശുദ്ധ ഭക്തന്മാര്. ഒരു സാധാരണ മനുഷ്യനെ മുദ്രയടിച്ച് മഹാത്മാവാക്കാൻ കഴിയില്ല. അയാളുടെ സ്വാഭാവിക ലക്ഷണങ്ങളാണ് ഇവിടെ വിവരിച്ചത്. ഒരു മഹാത്മാവ് എപ്പോഴും ഭഗവാന്റെ മഹത് ഗുണങ്ങൾ കീർത്തിച്ചു കൊണ്ടിരിക്കും. അയാൾക്ക് മറ്റൊന്നും ചെയ്യാനില്ല. ഇപ്പൊ ഒരു മഹാത്മാവ്, സാധാരണക്കാരെ നമുക്ക് എന്ത് പറയാൻ പറ്റില്ല? മഹാത്മാവ് എന്ന് പറയാൻ സാധിക്കില്ല. ഒരു മഹാത്മാവ് എങ്ങനെയായിരിക്കും? ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കും എപ്പോഴും. വേറെ ഒന്നും ആ വ്യക്തിക്ക് ചെയ്യാനില്ല, ഭഗവാനെ കീർത്തിക്കാൻ അല്ലാതെ. ഭക്തിയുടെ സേവനത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ചില വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് ഏകാദശി, ഭഗവാന്റെ അവതാര ദിനം തുടങ്ങിയവ. ആത്മീയ ലോകത്തിൽ ഭഗവത് സാമീപ്യത്തിലെത്തിക്കായി അത്യന്തം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മഹാത്മാരായ ആചാര്യന്മാർ നിശ്ചയിച്ചതാണ് ഈ വ്രതങ്ങൾ. മഹാത്മാക്കൾ ഒട്ടും തന്നെ പിഴയ്ക്കാതെ ഇവ അനുഷ്ഠിച്ചു പോരുന്നത് കൊണ്ട് അവരുടെ അഭിഷ്ടം നിറവേറ്റുക തന്നെ ചെയ്യും. കൂടെ ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ത്? ചില വ്രതങ്ങൾ. ഒന്ന് ഏകാദശി, ഭഗവാന് പ്രിയപ്പെട്ട ഏകാദശി, പിന്നെ ഭഗവാന്റെ അവതാര ദിനം. ഇതൊക്കെ നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പൊ ആചാര്യന്മാര് നിശ്ചയിച്ചിട്ടുള്ളത്, അതായത് നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ, ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട് ആചാര്യന്മാര് നിശ്ചയിച്ചിരിക്കുന്നതാണ് ഈ വ്രതങ്ങളെല്ലാം. ഇതൊക്കെ പിഴയ്ക്കാതെ ചെയ്യുന്നത് കൊണ്ട് അവർക്ക് സാധിക്കും, നമ്മുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് സാധിക്കും. അതൊക്കെ ആര് ചെയ്യുണ്ടാവും? ഈ മഹാത്മാക്കൾ ഇതൊക്കെ ചെയ്യുന്നവരായിരിക്കും. കാരണം അവരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള വ്രതങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്. ജ്ഞാന യജ്ഞേന ചാപേന യജന്തോ മാമുപാസത്തെ ഏകത്വേന പൃഥക്ത്വേന ബഹുതാ വിശ്വതോമുഖം. ജ്ഞാനാർജനം കൊണ്ടും യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അദ്വിതീയനായിട്ടും ബഹുരൂപനായിട്ടും വിശ്വതോമുഖനായിട്ടും ആരാധിക്കുന്നു. അപ്പൊ 3 തരത്തിലാണ് ഭഗവാൻ ആരാധിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. എന്താണ്? ജ്ഞാനം ആർജിച്ചത് കൊണ്ട്, ജ്ഞാനാർജനം കൊണ്ടും യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ, അർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന ചിലർ എന്താണ്? ആ സർവേശ്വരനായിട്ടുള്ള ഭഗവാനെ, സർവേശ്വരനെ അദ്വിതീയനായിട്ട് ബഹുരൂപനായിട്ട് വിശ്വതോമുഖനായിട്ടാണ് ആരാധിക്കുന്നത്. 3 തരത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്. ഒന്ന് അദ്വിതീയൻ, ബഹുരൂപൻ, വിശ്വതോമുഖൻ. എന്തൊക്കെയാണ് പറയുന്നത്? മഹാത്മാവ് എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലായി, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? മഹാത്മാക്കൾ എന്ന് പറയാം. അപ്പൊ മഹാത്മാവി ആയില്ലെങ്കിൽ കൂടി പല വിധത്തിൽ കൃഷ്ണനെ ആരാധിക്കുന്ന ചിലരാണ് എന്ത്? നമുക്കറിയാം, സുഹൃത്തികളെ കുറിച്ച് പറഞ്ഞു അല്ലെ നമ്മൾ? ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഇത് സുഹൃത്തികളാണ്. അവര് മഹാത്മാക്കളല്ല, പക്ഷെ ഭഗവാനെ ഓരോ കാരണങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ആരാധിക്കുന്നവരാണ് അവര്. ഈ പറഞ്ഞ ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി. ഇനി അവർക്കും താഴെയുള്ളവരാണ് ഇത് ഈ പറയുന്നത്. ഒന്നാമത്തെ കാറ്റഗറി എന്താണ്? ഭഗവാനെ ഏതെങ്കിലും രൂപത്തിൽ വിഭാവനം ചെയ്ത് ആരാധിക്കുന്നത്. ഭഗവാന്റെ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു രൂപം അത് എടുത്തിട്ട് നമ്മൾ അതിൽ മാത്രം ഭഗവാനെ ആ രൂപമായിട്ട് മാത്രം വിഭാവനം ചെയ്ത് ആരാധിക്കുന്നവരാണ് ഒന്നാമത്തെ കൂട്ടത്തിലുള്ളവര്. രണ്ടാമത്തെ പറയുന്നത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. ഭഗവാന്റെ ആ വിശ്വരൂപം, അത് ഭൗതികമായ രൂപം, ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. അതായത് ഭഗവാനെ
അദ്വൈതികളാണെന്ന് വിചാരിച്ച് സ്വയം ഭഗവാനാണെന്ന് വിചാരിക്കുന്നത് മൂന്നാമത്തെ കൂട്ടര്. രണ്ടാമത്തത് വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് താനും ഭഗവാനും ഭിന്നരല്ലെന്ന ബോധ്യത്തോടെ ആത്മാരാധന ചെയ്യുന്നവര്. അതായത് ഞാനും ഭഗവാൻ എന്താണ് ഒന്ന് തന്നെയാണ് എന്ന് വിചാരിച്ചിട്ട് ആത്മാരാധന, നമ്മളെ തന്നെ നമ്മൾ ആരാധിക്കുക. ആത്മാരാധന ചെയ്യുന്നവരാണ് എന്ത് മൂന്നാമത്തെ കാറ്റഗറിയിലുള്ളത്. ഒന്ന് ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അത് ആരാധിക്കുന്നു. രണ്ടാമത്തത് ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് ഭഗവാൻ താനും ഭിന്നരല്ല എന്ന് വിചാരിച്ചിട്ട് ആത്മാരാധന ചെയ്യുന്നവര്. ഇവരാണ് ഏതിനേക്കാളും താഴ്ന്നവരാണ് ഇവരൊക്കെ. നമ്മൾ ഈ പറഞ്ഞ സുഹൃതികളെക്കാളും താഴെയുള്ളവരാണ് ഈ പറഞ്ഞ 3 കാറ്റഗറിയിലുള്ളവര്. ആരാധനയുടെ പരമോന്നത വസ്തുവാണ് കൃഷ്ണൻ. വിശ്വരൂപത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് അഹം ക്രതൂരഹം യജ്ഞ സ്വാഥാഹമഹം ഔഷധം മന്ത്രോഹമഹമേ വാച്യം അഹം അഗ്നീരഹം ഹുതം. ക്രിയയും യജ്ഞവും ഞാനാക്കുന്നു. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യവും ഔഷധവും അഭൗതിക മന്ത്രങ്ങളും ഞാനാണ്. അഗ്നിയും അതിൽ ഹോമിച്ചവയും നെയ്യും ഞാൻ തന്നെ. ഇപ്പൊ ക്രിയ, യജ്ഞം ഇതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും ഇതിനു വേണ്ടിയിട്ട് ചെയ്യുന്നതൊക്കെ ഭഗവാൻ തന്നെയാണ്. പിതൃക്കൾക്ക് നൽകപ്പെടുന്ന ഹവ്യം, ഔഷധി, അഭൗതിക മന്ത്രങ്ങൾ ഇതൊക്കെ ആരാണ്? ഭഗവാനാണ്. അഗ്നി ഭഗവാനാണ്. അതിൽ ഹോമിച്ച നെയ്യും എല്ലാം ഞാൻ തന്നെ. അപ്പൊ അതായത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹഃ വേദ്യം പവിത്രമോങ്കാരം ഋക്സാമായജുരേവച്ച. അതായത് ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെയാണ്. അറിയേണ്ടതും എന്നെ കുറിച്ച്, പവിത്രമാകുന്നതും ഞാൻ തന്നെ. പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളെല്ലാം ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. അപ്പൊ ലോകത്തിന്റെ അച്ഛനും അമ്മയും രക്ഷകനും പിതാമഹനും എല്ലാം ആരാണ്? ഞാനാണ്. അറിയേണ്ടത് ആരെ കുറിച്ചാണ്? എന്നെ കുറിച്ചാണ്. പവിത്രമാകുന്നതും പ്രണവവും ഋക്ക് സാമ യജുർ വേദങ്ങളും എല്ലാം എന്താണ്? എല്ലാം ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നത്. ഗതിർ ഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃ പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. എല്ലാവരുടെ ലക്ഷ്യം ആരാണ്? ഭഗവാനാണ്. ഭരണകർത്താവ് ഭഗവാനാണ്. പ്രഭു, സാക്ഷി, വാസസ്ഥാനം, ആശ്രയം, ഉറ്റമിത്രവും എല്ലാം ആര് തന്നെ? ഞാൻ തന്നെ. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെ അടിസ്ഥാനവും ശാശ്വതമായിട്ട് ബീജവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ബീജം പ്രദാനം ചെയ്തത് ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൃഷ്ടി നടത്തുന്നതും സംഹാരം നടത്തുന്നതും എല്ലാത്തിന്റെ അടിസ്ഥാനം എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയുന്നു. കൃഷ്ണന്റെ വ്യത്യസ്ത ശക്തി കേന്ദ്രങ്ങളോട് അടുക്കുന്നതും പരോക്ഷമായുള്ള കൃഷ്ണന്റെ സാമീപ്യമാണ്. പക്ഷെ ഒരാൾ നേരിട്ട് കൃഷ്ണനെ സമീപിക്കുകയാണ് വേണ്ടത്. അത്രയും സമയവും ശക്തിയും നഷ്ടപ്പെടുത്താതെ കഴിയാമല്ലോ. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് ലിഫ്റ്റ് ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിനാണ് ഗോവണിപ്പടികൾ കയറി കയറുന്നത്? അപ്പൊ ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളോട് അടുക്കുന്നതും എങ്ങനെയാണ്? ഭഗവാനെ സമീപിക്കുന്നതും തുല്യം തന്നെയാണ്. പക്ഷെ നമുക്ക് നേരിട്ട് ഭഗവാനെ സമീപിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അവിടെ നമുക്ക് എന്തില്ല? സമയവും ശക്തിയും നഷ്ടപ്പെടുന്നില്ല. അതിനൊരു ഉദാഹരണം എങ്ങനെ പറയണത്? ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോകണമെങ്കിൽ ഉപമ പറയുന്നത്, കെട്ടിടത്തിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? സ്റ്റെപ്പും കയറി പോകാം, ലിഫ്റ്റ് ഉപയോഗിച്ചും പോകാം. അപ്പൊ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ നമ്മുടെ സമയവും നഷ്ടമാണ്, ശക്തിയും നഷ്ടമാണ്. അപ്പൊ അതിന് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ എന്ത് ചെയ്യാം? ലിഫ്റ്റ് ഉപയോഗിച്ച് പോകുന്നതല്ലേ നല്ലത്. അതേപോലെയാണ് പറയുന്നത്. ഇതുകൊണ്ട് എടുത്തിട്ട് നിർത്താം. തപാമ്യാമഹമഹം വർഷം നിഗ്രഹ്നാമൃത്യു സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദാ സച്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു. മഴ പെയ്യ്ക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് മൃത്യുവും അമൃതവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. അപ്പൊ ഞാൻ തന്നെയാണ് എന്ത്? ഊർജം പ്രദാനം ചെയ്യുന്നത്. എല്ലാത്തിനും ഊർജം പ്രദാനം ചെയ്യുന്നത് ഞാനാണ്. മഴ പെയ്യ്ക്കുന്നത് ഞാനാണ്. അത് നിർത്തുന്നത് ഞാനാണ്. മൃത്യുവായിട്ട് വരുന്നതും അമൃതമായിട്ടിരിക്കുന്നതും എല്ലാതും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്. ആത്മാവും എന്നിലാണ്, ജഡവസ്തുവും എന്നിലാണെന്ന്
ഭഗവാൻ പറയുന്നത്. അപ്പൊ എല്ലാം ഭഗവാന്റെ തന്നെയാണ് എന്ന് ഭഗവാനോട് പറയുന്നത്. ഭഗവാന്റെ പലതരത്തിലുള്ള ശക്തികളാണ് ഇതെല്ലാം. ഊർജം പ്രദാനം ചെയ്യുന്ന ഭഗവാൻ, മഴ പെയ്യ്ക്കുന്നത് ഭഗവാൻ, മഴ നിർത്തുന്നതും ഭഗവാൻ, മൃത്യുവായിട്ട് വരുന്നതും അമൃതമായിട്ടിരിക്കുന്നതും ഒരു വ്യക്തിക്ക് മരണമില്ലാത്ത അവസ്ഥയുള്ളതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ആത്മാവും ജഡവസ്തുവും എല്ലാം ആരിൽ തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर ब्रह्मानंदे हरि हरि बोल. हरे कृष्णा. എന്ത് 9-ലെ 8-ാമത്തെ ശ്ലോകം. പ്രകൃതിയും സ്വാമഷ്ട. ഹരേ കൃഷ്ണ. പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. നമ്മള് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ പ്രളയം സംഭവിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? പ്രളയം സംഭവിക്കുന്നത്, അതായത് 2 തരത്തില് പ്രളയം സംഭവിക്കും. ഒന്ന് ചെറിയൊരു പ്രളയം, പിന്നെ വലിയ പ്രളയം. ഒന്ന് നൈമിത്തിക പ്രളയം എന്ന് പറയും, ചെറിയ പ്രളയത്തിന്. അതായത് ആ സമയത്ത് എന്താ സംഭവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ഈ ഭൗതിക പ്രപഞ്ചം, ആത്മീയ ലോകം എപ്പോഴും നിലനിൽക്കുന്നതാണല്ലോ. ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ആദ്യത്തെ 3 ലോകങ്ങള്, ബ്രഹ്മലോകം, പിന്നെ അതിന്റെ താഴെ വരുന്ന മഹർലോകം, തപ്പോലോകം, ഏതാണ് ആദ്യത്തെ 3 ലോകങ്ങൾ കഴിഞ്ഞിട്ടുള്ള എല്ലാ ലോകങ്ങളും എന്താവും? ആ പ്രളയ സമയത്ത് ഇല്ലാതാകും. പ്രളയ സമയത്ത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോ, രാത്രിയാവുമ്പോ ഇത് മുഴുവൻ ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകും. പിറ്റന്നാൾ വീണ്ടും പകൽ വരുമ്പോ, പിറ്റന്നാൾ വീണ്ടും രാത്രി എന്താണ്? പ്രളയാണ്, ഒന്നുമില്ല. ബാക്കി പിറ്റേ ദിവസം വീണ്ടും വരുമ്പോ എന്താണ്? ബ്രഹ്മാവിന്റെ അടുത്ത ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോ വീണ്ടും ഈ പ്രപഞ്ചം വീണ്ടും ഉണ്ടാകും. ഇത് സംഭവിക്കുന്നത് ബ്രഹ്മാവിന്റെ ഒരു പകല് കഴിയുമ്പോഴാണ്. ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എത്ര വർഷം, എത്രയാണ് പറഞ്ഞത്? 43,20,000 ഒരു ചതുർയുഗം. അങ്ങനത്തെ 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? ഒരു ബ്രഹ്മാവിന്റെ ഒരു കൽപ്പം എന്ന് പറയുന്നത് 1000 ചതുർയുഗങ്ങളാണ്. ഈ 1000 ചതുർയുഗങ്ങൾ കഴിയുമ്പോ നൈമിത്തിക പ്രളയം സംഭവിക്കും. അപ്പോഴാണ് ഈ പറഞ്ഞ രീതിയിൽ ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്രഹ്മാവിന്റെ ആയുസ് കഴിയും. അതായത് 100 വർഷം കഴിയുമ്പോ ബ്രഹ്മാവ് മാറും, പുതിയ ബ്രഹ്മാവ് വരും. കാരണം ബ്രഹ്മാവിന് മരണമുണ്ട്. അപ്പൊ എന്താണ്? അപ്പൊ മുഴുവൻ ഇല്ലാതാവും. അങ്ങനെ 2 തരത്തിൽ സംഭവിക്കുന്നത് കേട്ടോ. അധ്യായം 9 പറയുന്ന രാജഗുഹ്യ യോഗം, അതെന്താണത്? ഏറ്റവും രഹസ്യമായിട്ടുള്ള കാര്യം എന്താണ്? ഏറ്റവും രഹസ്യമായത്? ഇതിനെ കുറിച്ചാ പറഞ്ഞത് നമുക്കൂടെ. അതീവ രഹസ്യമായ ജ്ഞാനവും വിജ്ഞാനവും. അതെന്താണത്? ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയും സന്തോഷവും ശാശ്വതമാകുന്നു. അത് എന്തിനെ കുറിച്ചാ പറയുന്നത് ഇവിടെ ഇപ്പൊ? ജ്ഞാനം രാജവിദ്യയാണ്. ജ്ഞാനത്തെ കുറിച്ച്. അതായത് എന്തിനെ കുറിച്ചാ പറഞ്ഞത് ഇവിടെ? കൃഷ്ണാവബോധ, അതായത് ഭക്തിയുടെ സേവനത്തെ. ഇതിനെ കുറിച്ച് ഇവിടെ പറയുന്നത് വിശ്വാസമില്ലാത്തവർക്ക് പ്രാപിക്കാനാകില്ല. അപ്പൊ അത് എന്തിനെ കുറിച്ച് ഇവിടെ പറയണത്? 9-ാമത്തെ പറഞ്ഞ രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് എന്താണ്? രാജവിദ്യ, രാജഗുഹ്യ യോഗം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനമാണ് ഇവിടെ പറയുന്നത്. രഹസ്യമായ ജ്ഞാനത്തിന്റെ മഹത്വങ്ങൾ എന്തൊക്കെയാണ്? അജ്ഞാനം നേടുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? മഹത്വങ്ങൾ നമ്മൾ കണ്ടത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യും. ശാശ്വതവും സന്തോഷം, അതായത് അവ്യയം, സുസുഖം, ധർമ്മ്യം. സുസുഖം, അവ്യയം, ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. ശാശ്വതമായ സന്തോഷത്തോടെ, അതെ, ധർമ്മത്തിന്റെ പരിപൂർണതയാണത്. ഭഗവാനെ ആരാധിക്കുന്ന 3 രീതികൾ ഏതൊക്കെ നമ്മൾ കണ്ടത്? മൂന്ന് തരത്തില് അദ്വിതീയനായിട്ടും, ബഹുരൂപനായിട്ടും, വിശ്വതോമുഖനായിട്ടും. ഭഗവാന്റെ വിശ്വരൂപം, ഭഗവാനും ഞാനും ഭിന്നരല്ലെന്നുള്ളത്.
സ്വയം ഭഗവാൻ, ആത്മാരാധന. ആരാധന നടത്തുന്നവരും പിന്നെ ഭഗവാനിൽ ഞാനും ഭഗവാനും ഒന്നും ഭഗവാനും ഞാനും ഒന്നാണെന്ന് ചിന്തിക്കുന്നവര്, പിന്നെ ഭഗവാന്റെ വിശ്വരൂപം ആരാധിക്കുന്നു. പിന്നെ ഏതെങ്കിലും രൂപം വെച്ചിട്ടുണ്ടെങ്കില് ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ ആരാധന ചെയ്യുന്നവര്, ഭഗവാനെ ഒരു വിഗ്രഹം അല്ലെങ്കിൽ ഒരു ചിത്രം സങ്കല്പിച്ച് അതിൽ ആരാധിക്കുന്നവരാണ് ആദ്യത്തെ കൂട്ടര്. ഭഗവാനും താനും പിന്നരെല്ലാം ബോധത്തോടെ ഭഗവാനെ ഫസ്റ്റ് ഭഗവാന്റെ ഏതെങ്കിലും രൂപത്തിൽ ആരാധിക്കുന്നവര്. രണ്ടാമത്തെ പോയിന്റ് രണ്ടാമത്തെ വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം. രണ്ടാമത്തത് വിശ്വരൂപം, ഭഗവാന്റെ ബഹുരൂപം, ശ്രീകൃഷ്ണ രൂപം. ശ്രീകൃഷ്ണ രൂപമല്ല, ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുമ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്ന ആ രൂപത്തെ ആരാധിക്കുന്നവരാണ് വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ രൂപമാണ് എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ആരാധിക്കുന്നവര്. മൂന്നാമത്തത് താനും ഭഗവാനും പിന്നരെല്ലാം വിചാരിച്ച് ആത്മാരാധന ചെയ്യുന്നവര്. അതായത് താനും അങ്ങനെയാണ് അവർ വിചാരിക്കുന്നത്, ഞാനും ഭഗവാനും ഒന്നാണ് എന്ന് വിചാരിച്ചിട്ട് അപ്പൊ എന്താണ് നമ്മളെ തന്നെ നമുക്ക് ആരാധിച്ചാൽ മതിയല്ലോ, നമ്മൾ രണ്ടൊന്നല്ലേ, അങ്ങനെ വിചാരിച്ച് ആരാധിക്കുന്നവരാണ് എന്ത് മൂന്നാമത്തെ കൂട്ടര്. ഇവരൊക്കെ എങ്ങനെയാണ് പറയുന്നത്, നമ്മൾ ഇതിന് പഠിച്ച മഹാത്മാക്കളെക്കാളും താഴ്ന്ന മഹാത്മാക്കളും താഴെ വന്നു. നമ്മൾ പറഞ്ഞ സുഹൃതികള് അവരെക്കാളും താഴെയാണ് ഇവരെ പറയുന്നത്, ഈ മൂന്ന് കൂട്ടരെ കുറിച്ച് പറയുന്നത്. മനസ്സിലായ മൂന്ന് കൂട്ടർ എങ്ങനെയുള്ളവരാണെന്നുള്ളത്? മനസ്സിലായി. ഇനി ത്രൈത്യ എന്ന വാക്ക് എന്തിനെ സൂചിപ്പിക്കുന്നു? അത് എടുത്തിട്ടില്ല, നമ്മള് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. ഇപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന മൂന്ന് പേര്, മൂന്നെണ്ണ 5 ഉണ്ട്. ഒന്ന് മഹാത്മാക്കള് പറഞ്ഞു, രണ്ടാമത്തത് സുഹൃതികള്, പിന്നെയാണ് ഈ പറഞ്ഞ മൂന്ന് കൂട്ടർ വരുന്നത്. പിന്നെ നമ്മൾ ഇതിൽ വേറെ എന്താ പറഞ്ഞത്, ഈ മൂന്ന് അധ്യായത്തിന്റെ ഈ അധ്യായങ്ങൾ തമ്മിലുള്ള താരതമ്യം നമ്മൾ കണ്ടു അല്ലെ. ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞതാണ് അർജുനന്റെ വിഷാദവും അർജുനന്റെ ദുഃഖം, അതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് ആ ഗീതയിലേക്ക് പ്രവേശിക്കാണ് ഒന്നാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്, ആമുഖത്തില്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞ എന്താണ്, 2, 3 അധ്യായം എന്ന് പറഞ്ഞാല് ആധ്യാത്മികമായിട്ടുള്ള രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തരാണ്. ചിതാത്മാവിനെ കുറിച്ച് പറഞ്ഞു. മൂന്നാമത്തെ അധ്യായത്തിൽ കർമ്മയോഗത്തെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ. അങ്ങനെ രഹസ്യമായ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞതാണ് 2, 3 അധ്യായത്തില്. 7, 8 അധ്യായത്തിൽ എന്താണ് പറഞ്ഞത്, രഹസ്യതരമായിട്ടുള്ള കൃഷ്ണാവബോധത്തെ കുറിച്ച് ഭഗവാനഘട്ടത്തില് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്, അതായത് ഭഗവാനെ പ്രാപിക്കുന്നതിനുള്ള കാര്യങ്ങൾ പറഞ്ഞു. അതിന്റെ പ്രാധാന്യം, മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാലാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാന്നുള്ള കാര്യങ്ങൾ. അപ്പൊ രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് എവിടെ പറഞ്ഞത്. മറ്റുള്ള സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇവിടെ മോർ സീക്രട്ട്, അതിനേക്കാളും രഹസ്യതരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് 7, 8 അധ്യായത്തിൽ പറഞ്ഞു. അടുത്തതില് 9ാമത്തെ അധ്യായത്തിൽ ഇപ്പൊ നമുക്ക് എന്താ പറഞ്ഞത്, കലർപ്പില്ലാത്ത ഭക്തി. ആ ഭക്തിയാണ് ഇതിൽ പറയുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവന, അതിനെ കുറിച്ചാണ് ഈ 9ാമത്തെ അധ്യായത്തില്. ടോപ്പ് സീക്രട്ട്, മോസ്റ്റ് സീക്രട്ട് ആയിട്ടുള്ള കാര്യമാണ് നമുക്ക് ഏതിൽ പറയണത്, ഈ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതായത് അനന്യ ഭക്തി എന്ന് പറയാം, പരിപൂർണമായിട്ടുള്ള അതീവ രഹസ്യമായിട്ടുള്ള കാര്യം. അതായത് എന്താ പറഞ്ഞ അനന്യഭക്തി, അതിനെ നമുക്ക് എന്ത് പറയാം, അനന്യഭക്തി എന്ന് കൂടി പറയാം നമുക്കതിന്. അനന്യഭക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് വേറെ ഒന്നില്ല, വേറെ ഒന്നിനെ കുറിച്ചുള്ളൊരു ശ്രദ്ധയില്ല, ചിന്തയില്ല. എന്തു മാത്രമുള്ള ചിന്ത, ഭഗവാനെ മാത്രം, ആ ഭഗവാന്റെ ലക്ഷ്യത്തിലേക്ക് ഭഗവാനിലേക്ക് എത്താന്ന് മാത്രമുള്ള ചിന്ത, വേറെ ഒന്നിനെ കുറിച്ചും ചിന്തയില്ല, വേറെ ഒന്നിനെ ആശ്രയിക്കുന്നില്ല, വേറൊരു ലക്ഷ്യമില്ല. അതാണ് നമ്മൾ എന്ത് പറഞ്ഞ ഭക്തി, അനന്യഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് എന്തിൽ പറയണത്, ഈ 9ാമത്തെ ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞത്. അതാണത് ടോപ്പ് സീക്രട്ട് എന്ന് പറയുന്നത്.